ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് മഹേന്ദ്ര XUV500 ആണ് വണ്ടി. അപ്പൊ ഇതിന്റെ കംപ്ലൈന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിൽ നമ്മൾ ഹമ്പൊക്കെ ചാടുന്ന സമയത്ത് ബാക്കിൽ നല്ല രീതിയിലുള്ള ഇടുപ്പ് കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെറിയ കട്ടർ ലോഡിലൊക്കെ പോകുമ്പോൾ ഒരു മുഴക്കം പോലത്തെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ബാക്കിൽ ഒരു 2 പേര് അല്ലെങ്കിൽ 3 പേരൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ബാക്ക് പെട്ടെന്ന് താഴോട്ട് പോയിട്ട് ഇങ്ങനെ കുത്തുന്ന ഒരു ഫീൽ, അതായത് നല്ലൊരു മുഴക്കത്തോടു കൂടി ഒരു നല്ല രീതിയിലുള്ള അടി കേൾക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അതിന്റെ ബാക്കിൽ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ അഴിച്ചു വെച്ചിട്ടുണ്ട്. എന്താണ് കംപ്ലൈന്റ് എന്ന് നോക്കാം. നമ്മളിപ്പോൾ ഇതിന്റെ ഷോക്ക് അഴിച്ചു വെച്ചിട്ടുണ്ട്, ബാക്കിൽ ഷോക്ക് അഴിച്ചു വെച്ചിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡാണ് ഷോക്ക് അഴിച്ചേക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഷോക്കിന്റെ ആക്ഷൻ നമുക്കൊന്ന് നോക്കാം. താഴോട്ട് നമ്മൾ പ്രസ് ചെയ്യുന്നത് നേരെ താഴോട്ട് പോവാണ്. ഈ ഷോക്ക് മുകളിലോട്ട് കയറി വരുന്നില്ല. നോക്കിയാലേ മനസ്സിലാവും. ചെറിയ രീതിയിൽ ഇങ്ങനെ മുകളിലോട്ട് വരുന്നുണ്ട്. ചെറിയ വെറും സ്ലോ ആയിട്ട് മുകളിലോട്ട് വരുന്നുണ്ട്. അങ്ങനെ അങ്ങ് സ്റ്റോപ്പായിട്ട് നിൽക്കുന്ന ഇപ്പോൾ സ്റ്റോപ്പായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അതായത് ഷോക്ക് ഫുള്ളായിട്ട് പോയി. അപ്പൊ ഈ ഷോക്ക് ഫുള്ളായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ബാക്കിൽ വരുന്ന ഹമ്പൊക്കെ ചാടുമ്പോൾ ഉള്ള ആ ഒരു ആക്ഷന്, സസ്പെൻഷൻ താഴോട്ട് വന്നിട്ട് മേലോട്ട് പോകുമ്പോൾ ഒരു ആക്ഷന് ഈ ഷോക്ക് പോകുന്നുണ്ട് നേരെ പെട്ടെന്ന് താഴോട്ട് വരും. അത് ബോഡിയിലോട്ട് എല്ലാം എഫക്ട് ചെയ്യും. അതുപോലെ തന്നെ ഇതിന്റെ ആമിന്റെ ബുഷുകൾ, ബ്രേക്ക് റോഡിന്റെ ബുഷുകൾ, ഇതൊക്കെ പോകാനുള്ള ചാൻസ് കൂടുതലാണ് ഈ ബാക്കിലെ ഷോക്ക് പോയി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഇതിന്റെ പുതിയ ഷോക്ക് എടുത്തിട്ടുണ്ട്. അതിന്റെ ആക്ഷൻ നോക്കാം. പ്രസ് ചെയ്യുമ്പോൾ തന്നെ താഴോട്ട് ഹാർഡായിട്ടായിരിക്കും പോകുന്നത്. നമ്മൾ വിടുന്ന സമയത്ത് നല്ല രീതിയിൽ മുകളിലോട്ട് വരുന്നുണ്ട്. ക്വിക്കായിട്ട് തന്നെ മുകളിലോട്ട് വരുന്നുണ്ട്. നോക്കിയാൽ മനസ്സിലാവും. ക്വിക്കായിട്ട് തന്നെ മുകളിലോട്ട് വരുന്നുണ്ട്. പക്ഷെ മറ്റേ ഷോക്ക് നമ്മൾ ഇതുവരെയും ആ ഷോക്ക് വന്നിട്ടില്ല. നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. ഇതുവരെ ആ ഷോക്ക് തിരിച്ച് റിട്ടേൺ വന്നിട്ടില്ല. അങ്ങനെ സ്റ്റോപ്പായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ ഷോക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാവും. അപ്പൊ ഇനി നമുക്ക് ഷോക്ക് മാറുമ്പോൾ ശരിക്കും 2 സൈഡിലെ ഷോക്കും ആ ഷോക്ക് നമ്മൾ അഴിച്ചു നോക്കുമ്പോൾ ഇതേ കണ്ടീഷൻ തന്നെ ആയിരിക്കും. ഷോക്ക് മാറുന്ന സമയത്ത് ലെഫ്റ്റും റൈറ്റും ഒരുമിച്ച് തന്നെ ഷോക്ക് മാറി വിടുക. അപ്പോൾ മഹേന്ദ്ര XUV100ന്റെ ബാക്കിലെ ആ ഇടുപ്പ്, അതുപോലെ തന്നെ ആൾ കയറി ഇരുന്നിട്ട് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഹമ്പൊക്കെ ചാടുമ്പോൾ ചെറിയ തരിപ്പ് റോഡിലൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് മുഴക്കം പോലുള്ള നല്ല രീതിയിലുള്ള ഇടി, അതുപോലെ തന്നെ നല്ല ലോഡാണ് ബാക്കിലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് താഴോട്ട് ആക്ഷൻ പോയിട്ട് ഡുമ്മെന്ന് പറഞ്ഞുകൊണ്ടൊരു അടി പോലത്തെ ഒരു സൗണ്ട്. അപ്പൊ ഈ ഷോക്ക് പോയി കഴിഞ്ഞാൽ ബാക്കിലെ ആംബുഷ്, അതുപോലെ തന്നെ ബ്രേക്ക് റോഡിന്റെ ബുഷുകൾ, ലോറാമിന്റെ ബുഷുകൾ, അലൈൻമെന്റ്, ഇതൊക്കെ വ്യത്യാസം വരും. ടയർ തേയാൻ തുടങ്ങും. ഷോക്ക് പോയി കഴിഞ്ഞാൽ ക്യാമ്പറിന് ഔട്ട് വരും. കാരണം ഈ വണ്ടിക്ക് ബാക്കിൽ അലൈൻമെന്റ് ഉള്ളതാണ്. അപ്പൊ ക്യാമ്പർ അലൈൻമെന്റ് ഉള്ളതാണ്. അത് നമുക്കൊന്ന് കാണിക്കാം. ഇപ്പോൾ സസ്പെൻഷൻ ഓൾറെഡി അഴിച്ചു വെച്ചേക്കണം. അപ്പൊ ഇതിന്റെ ക്യാമ്പറിന്റെ അലൈൻമെന്റ്, ഇതാണ് ഇതിന്റെ ലോവർ ആം വരുന്നത്. ഈ ലോവർ ആമിന്റെ ബാക്ക് സൈഡിലായിട്ട് ഇതാണ് ഇതിന്റെ അലൈൻമെന്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഷോക്ക് മാറി കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് തന്നെ അലൈൻമെന്റ് ചെയ്യുക. ഇതാണ് ഇതിന്റെ ക്യാമറ അഡ്ജസ്റ്റ്മെന്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ടോ അഡ്ജസ്റ്റ്മെന്റ് വരുന്നത് ഇതാണ്. ഫ്രണ്ടിലെ പോലെ തന്നെ നമുക്ക് ഇതിന് ടോ അഡ്ജസ്റ്റും ക്യാമറ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് ഇതിന്റെ ടോ അഡ്ജസ്റ്റ്മെന്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ ക്യാമറ അഡ്ജസ്റ്റ്മെന്റ് വരുന്നത്. ലോവർ ആമിലാണ് ഇതിന്റെ ക്യാമറ അഡ്ജസ്റ്റ്മെന്റ് വരുന്നത്. ഷോക്കിന്റെ പൊസിഷൻ വരുന്നത് ഈ ഭാഗത്തുനിന്ന് ഈ മൗണ്ടിങ്ങിന്റെ ഇവിടെ ആയിരിക്കും. ഇതിന്റെ മുകളിലായിരിക്കും ഇതിന്റെ നട്ട് വരുന്നത്. ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് ഇനി ചേർന്ന് കളയണം. കാരണം ഇനി ഈ മണ്ണും കാര്യങ്ങളൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ വെള്ളം കയറിയിട്ട് ബോൾട്ടുകളൊക്കെ തുരുമ്പ് പിടിച്ച് പോകാനുള്ള അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഷോക്ക് പോയ അവസരത്തിൽ നമ്മുടെ ടയറുകൾ തേയ്മാനം വരും, ക്യാമ്പർ ഔട്ട് വരും, അതുപോലെ തന്നെ ടോയ്ക്ക് വ്യത്യാസം വരും. ടയർ അകത്തുനിന്ന് നല്ല രീതിയിലുള്ള തേയ്മാനവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ടയർ ഇങ്ങനെ കൊത്തി കൊത്തി തേയുന്ന ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ഷോക്ക് പോയി കഴിഞ്ഞാൽ ഉണ്ടാവും. ഏത് വണ്ടിയുടെ ഷോക്ക് പോയി കഴിഞ്ഞാലും ടയർ ഇങ്ങനെ വിട്ട് തേയുന്ന ഉള്ള ഒരു ഫീലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിന്റെ ഷോക്ക് മാറി കഴിഞ്ഞാൽ അലൈൻമെന്റ് കറക്റ്റ് ആയിട്ട് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ XUV500ന്റെ ബാക്കിലത്തെ ആ ഇടുപ്പും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ഈ വീട്ടിൽ മനസ്സിലാക്കി. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.